ഹലോ ഹായ്. ഇന്ന് ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്, ക്ലീനാക്കി വെക്കുന്നത്, ഇതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരും ഉണ്ടാവില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ ഹെൽപ്ഫുള്ളാവും. ചെറിയ കുട്ടികളെന്നല്ല, കിച്ചണിലൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ കയറുന്നവരും ഇതൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിച്ചിട്ടിട്ട വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്തത് ലിക്വിഡില്ലേ, നമ്മൾ പാത്രങ്ങൾ കഴുകുന്ന ലിക്വിഡ് ഡിഷ് വാഷർ, അത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഫ്രിഡ്ജിൽ അകത്തൊക്കെ ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുത്ത്, എന്നിട്ട് നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ച് പുതിയതോ യൂസ് ആക്കുന്നതോ എടുത്തിട്ട് നന്നായിട്ട് ഫുള്ളൊന്ന്, ഞാനങ്ങനെ ചെയ്യുന്നത് കേട്ടോ, നന്നായിട്ട് ക്ലീൻ ആക്കുക. നല്ലോണം നമ്മൾ ആദ്യം ഉപയോഗിച്ച എല്ലാ ഇതും ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് ഉരച്ച്, ആ സ്പോഞ്ച് കൊണ്ട് ഉരക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതിനെ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകി കൊടുക്കുക ചെയ്തത് കേട്ടോ. ആദ്യം സാധനങ്ങളൊക്കെ പുറത്തെടുക്കുക, എന്നിട്ട് അതിന് ശേഷം പിന്നെ അതിന് ശേഷമാണ് ഞാൻ അതിലുണ്ടായ ബോക്സൊക്കെ എല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി ഉണക്കിയെടുത്തതാണ്, തോർത്തിയെടുത്തിട്ട് അതിൽ ഓരോ ബോക്സിലും ഓരോ ഐറ്റംസ് സെറ്റാക്കി വെക്കുക ചെയ്യുന്നത്. ആദ്യം ഞാൻ ഫ്രൂട്ട്സ് വെച്ചു, പഴവും പൈനാപ്പിളും വെച്ച് കൊടുത്തു. പിന്നെ ഇതാ ഞാൻ സ്വീറ്റ് കോൺ ഉണ്ടായിട്ടുണ്ടായിന്, അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത് ഓരോ ബോക്സ് ഉള്ളത് ഓരോ കവറായിട്ടുള്ളതല്ലേ, ഇതൊക്കെ ഞാൻ എന്താക്കി പൊട്ടിച്ചു കൊടുത്തിട്ട് ആ കവറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിൻ്റെ കൊട്ടയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഈ ഒരു ബോക്സിലേക്ക് സെറ്റാക്കി കൊടുത്തു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ, ഈസിയാണ്. ഇല്ലെങ്കിൽ നമ്മളത് ആവശ്യത്തിന് ഓരോ തവണ എടുക്കുന്തോറും ഈ കൊട്ട പൊട്ടിക്കൽ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സുഖമാണ്, നമുക്കെടുത്ത് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ 2 പുതിയ ബോട്ടിൽസാണ്, കുപ്പിൻ്റെ ബോട്ടിൽസ്. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തോർത്തി കൊടുക്കുകയാണ്, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പേപ്പറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ലൊരു ഫ്രഷ് തുണി കൊണ്ട് ബേബേ ഉമ്മ പറയട്ടില്ലേ, അത് ഞാൻ തോർത്തി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഡേറ്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഡേറ്റ്സ് കഴുകിയിട്ടൊന്നല്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ ബോക്സൊക്കെ കളഞ്ഞിട്ട് 2 ടൈപ്പിലുള്ള ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോ ബോക്സിലാക്കി കൊടുത്ത് കഴുകിക്കഴിഞ്ഞാൽ അത് മോശമായി പോകും, കഴുകാതെ ആവശ്യത്തിനെടുത്തിട്ടത് ഓക്കെ. അപ്പോൾ ഇന്ന് പറഞ്ഞു വന്നത് നമ്മൾ ഡേറ്റ്സ് ആവശ്യത്തിനെടുത്തിട്ട് കഴുകിയിട്ട് യൂസ് ആക്കാന്ന്. പിന്നെ ഈ ടൈപ്പുള്ള ബോക്സാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് നല്ല യൂസ്ഫുൾ ബോക്സാണ് കേട്ടോ. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ബോക്സ് ഐറ്റംസ് എല്ലാം സെയിം ഒരേപോലത്തത് എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾക്ക് ഫ്രിഡ്ജിൽ നമ്മളുടെ സ്പേസ് ലാഭിക്കാൻ പറ്റും. പിന്നെ ഞാൻ ആ ബോക്സിൽ ടൊമാറ്റോ വെച്ചത് കേട്ടോ, തക്കാളി വെച്ച് കൊടുത്തേ. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയൊരു ബോക്സാണ്. ഇതിൽ ഞാൻ ലെമൺ വെച്ച് കൊടുക്കുന്നുണ്ട്. ലെമൺ നമുക്ക് നല്ല കൊട്ടയിൽ തന്നെ കിട്ടിയതാണ് കേട്ടോ. ഓരോ കൊട്ടയിൽ ഒരു ലെമണ് ഒരു കൊട്ട, അങ്ങനെ ഓരോ കൊട്ടയിലാക്കിയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതിനെ കളയാനൊന്നും പോയിട്ടില്ല കേട്ടോ, അത് ഞാൻ അങ്ങനെ തന്നെ വെച്ച് കൊടുത്ത്. പിന്നെ ഇതാ പച്ചമുളക് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു നനവ് ഉണ്ടാവുമല്ലോ വെള്ളത്തിൻ്റെ, അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല തുണി കൊണ്ട് തോർത്തി കൊടുത്തിട്ട് അതൊരു ബോക്സിലാക്കി വെച്ച്, അതിൻ്റെ മൊത്തമൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. നമ്മൾക്ക് ഓരോ റെസിപ്പി ചെയ്യുമ്പോൾ മൊത്തോട് കൂടി ഇടുന്ന റെസിപ്പി ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കളയില്ല കേട്ടോ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാൻ. പിന്നെ ഇതാ മല്ലിയില നമുക്ക് കൊട്ടയിലല്ലേ കിട്ടല്, അത് നമ്മൾ കളഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം നമ്മളൊരു നല്ല ടിഷ്യൂ പേപ്പറിൽ ആദ്യം ഇതിൻ്റെ എന്തെങ്കിലും കച്ചറ ഉണ്ടോ നോക്കുക. ഒന്നും കച്ചറയൊന്നും ഇല്ലെങ്കിൽ ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഭയങ്കര നീറ്റാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര നീറ്റായിരിക്കും. ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയൊക്കെ ഭയങ്കര നീറ്റായിരിക്കും. അപ്പോൾ നമുക്കതങ്ങനെ ഭയങ്കരമായിട്ട് ക്ലീൻ ആക്കി എടുക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തോർത്തി കൊടുത്താലൊക്കെ മതി, കഴുകി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഞാൻ മല്ലിയിൽ എന്താക്കുന്ന ഒരു നല്ല ഫ്രഷായ ഒരു ക്ലോത്ത് എടുക്കുക. ടവൽ ഉണ്ടാവുമല്ലോ, യൂസ് ആക്കാത്ത ടവൽ ഉണ്ടാവുമല്ലോ, ആ ടവൽ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ടിഷ്യൂ നല്ല പാങ്ങിൽ ടിഷ്യൂ പിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ ടിഷ്യൂ നല്ല കട്ട് ചെയ്തിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മല്ലിയിലിൻ്റെ റബ്ബർ കെട്ടിയിട്ടുണ്ട്, അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ ഒന്ന് ലൂസാക്കി വിടുക. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക, റോൾ ചെയ്തിട്ട് അങ്ങനെ നമ്മൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇല്ലെങ്കിൽ ഞാൻ ബോക്സിലും ആക്കി വെക്കാറുണ്ട് കേട്ടോ. ബോക്സിൽ ടിഷ്യൂ പേപ്പർ പിരിച്ചിട്ടും ചെയ്യാറുണ്ട്. ഇതും നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് കുറച്ച് ദിവസങ്ങളൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റും. പിന്നെ നമുക്ക് നല്ല കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ടായിന്, അത് ഞാൻ ഈ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഓറഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പറോടൊന്ന് തോർത്തി കൊടുത്തിട്ട് അതൊരു ബോക്സിലാക്കിയേ. പിന്നെ ചോക്ലേറ്റ് ഞാൻ ഇട്ട് കൊടുത്തത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹാമ്പേഴ്സൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്, ചോക്ലേറ്റ് ഹാമ്പേഴ്സൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബോക്സ് ബാലൻസ് ഉണ്ടായിന്, ഇവിടെ എക്സ്ട്രാ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നല്ല ബോക്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഞാൻ 2 കൊട്ട ചോക്ലേറ്റാണ് ഉണ്ടായത്. അത് ഞാൻ സെറ്റാക്കിയിട്ട് അതിലിട്ട് കൊടുത്ത്. അപ്പോൾ നമുക്ക് എടുത്തിട്ട് കഴിക്കാം, പെട്ടെന്ന് എടുത്ത് കഴിക്കാമല്ലോ. ചോക്ലേറ്റൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ, അപ്പോൾ ഒന്നും മോശമായി പോകുന്നില്ല. പിന്നെ ഞാൻ ഇതുപോലത്തെ ഐറ്റംസ് ഇങ്ങനെ ബീഫ് സ്ലൈസസ് ആണിത്, പിന്നെ കുക്കുംബർ, ഇതൊക്കെ നല്ല കവറിങ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ തന്നെ വെച്ച് കൊടുത്ത് ബോക്സ് ഒന്നും ആക്കിയിട്ടില്ല. പിന്നെ ഈ ട്രേ കണ്ടോ, ഇതും ഞാൻ ഹാമ്പേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയ ട്രേ ആണിത്. ഇതിലേക്ക് ഞാൻ ഈ ചെറിയ കുഞ്ഞു ഐറ്റംസ് ഉണ്ടാവില്ലേ, ഈ ഫ്രഷ് ക്രീം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ, ഇതൊക്കെ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പേസ്ട്രി ഷീറ്റ്, പിന്നെ മിൽക്ക് മെയ്ഡ്, പിന്നെ എൻ്റെ ജാനിഷ് ബേബിൻ്റെ ജ്യൂസ്, ഇതൊക്കെയാണ് ഞാൻ ഇതിൽ വെച്ചത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ബോക്സിലാക്കിയ ഐറ്റംസൊക്കെ ഇതാണ്. അപ്പോൾ എല്ലാം ബോക്സിലൊന്നും ആക്കിയിട്ടില്ല, ബോക്സിലാക്കാൻ പറ്റുന്നതൊക്കെ ആക്കി, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെയൊക്കെ അറേഞ്ചാക്കി വെച്ചിട്ട് നമ്മളത് യൂസ് ആക്കുമ്പോഴുള്ള ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അത് ഭയങ്കര സുഖമാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജൊന്ന് തുറന്നിട്ട് അതിലുള്ള സാധനങ്ങൾ എടുക്കാനും ഒക്കെ ഭയങ്കര, എപ്പോൾ ഇങ്ങനെ നീറ്റായിട്ട് വെച്ചിട്ട് കാണാൻ തന്നെ നമുക്ക് നല്ലൊരു മനസ്സിനൊരു സമാധാനം തന്നെയാണ് കേട്ടോ. എന്നെപ്പോലെ ഉള്ളവർ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ, കാണാൻ ഇഷ്ടമുള്ളവർ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ.